മാട്ടൂൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനെയും സ്റ്റേഡിയത്തെയും ബന്ധിപ്പിക്കുന്ന പാലം അപകടാവസ്ഥയിൽ. അടിഭാഗത്തെ കമ്പികൾ തുരുമ്പെടുത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നിലയിലാണ്. തീരദേശ മേഖലയായ മാട്ടൂൽ പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിനെയും സ്റ്റേഡിയം പുലിമുട്ട് മേഖലയെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. പാലത്തിന്റെ അടിഭാഗത്തെ കമ്പികൾ ദ്രവിച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കാണാം. കോൺക്രീറ്റുകൾ അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. കടൽഭിത്തി നിർമ്മാണത്തിന്റെ ഭാഗമായും മറ്റും ഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ സമീപത്ത് കുലുക്കം അനുഭവപ്പെടാറുണ്ടെന്നും സമീപവാസികൾ പറഞ്ഞു. ഇത് അതിൽ കൂടുതലായിന്നാണ് എനിക്ക് ഉള്ള ഡൗട്ട്. ഇത് അടിയിൽ ഫുള്ള് കമ്പിയെല്ലാം ഇളയിട്ട് വലിയ കോൺട്രാക്ട് വണ്ടി വലിയ ഈ വലിയ വലിയ വണ്ടിയെല്ലാം ഇങ്ങോട്ട് പോകുന്നത് ഏത് നിമിഷവും താഴേക്ക് പോയിട്ട് നിലംപതിച്ചിട്ട് അപകടം ഉണ്ടാക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു പാലം. അതുകൊണ്ട് ഇതിൻ്റെ ഈ രാഷ്ട്രീയത്തിലായാലും മറ്റിലായാലും ഇതെന്തായാലും ഒന്ന് പുതുക്കിപ്പണിയുന്നത് നല്ലതാണ്. അത് ചെറിയ കല്യാണത്തിനായാലും ചെറിയ ചെറിയ വണ്ടി ഫുള്ളിൽ ഓടലാക്കിയിട്ട് പോകുമ്പോഴല്ല ഇത് ശരിക്കും ചെറുക്കിങ്ങാകുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കാണാൻ കയറി നേർക്ക് നോക്കിയാൽ ഫുള്ള് ഇരുമ്പ് തുരുമ്പായിട്ടില്ല. ഏത് ടൈം പൊട്ടി വിടാനുള്ള അവസ്ഥയിൽ കാണും. പ്രശ്നം നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ദിവസം കഴിയുന്തോറും പാലത്തിന്റെ കൂടുതൽ ഭാഗം അടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കുകയോ പുതിയ പാലം നിർമ്മിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി.